നമസ്കാരം. ദേവഗുരുവാണ് വ്യാഴം. അതിനാൽ തന്നെ ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം വ്യാഴത്തിൻ്റെ രാശിമാറ്റവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാം. വ്യാഴം 12 വർഷമെടുത്താണ് 12 രാശികളിലും സഞ്ചരിക്കുന്നത്. ഒരു കാലയളവിന് ശേഷം വ്യാഴം രാശി മാറുകയാണ്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം പല രീതിയിലുള്ള ഫലങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നൽകും. ചിലർക്ക് അത് അനുകൂലമായി മാറും. ഏകദേശം ഒരു വർഷത്തോളം സമയമെടുത്താണ് അത് പലപ്പോഴും എടുക്കുന്നതിനാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റവുമായി ബന്ധപ്പെട്ട് ഇത്രയധികം സമയം എടുക്കുന്നതിനാൽ പലപ്പോഴും വ്യാഴവട്ടക്കാലം എന്നാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. എന്നാൽ വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാരത്തെ തുടർന്ന് ചില രാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയാണ്. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇത്തരത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തേതായ രാശി വ്യാഴം. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പലവിധ മാറ്റങ്ങൾ, പ്രതീക്ഷിക്കാത്തതായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നതാണ് വാസ്തവം. പലപ്പോഴും ധനുവിൻ്റെ 6 ഭാവത്തിലാണ് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഇതിലൂടെ ഇവർക്ക് ഭാഗ്യം അഥവാ ഭാഗ്യത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങളും സംഭവിക്കുന്നു എന്നതാണ് വാസ്തവം. പൂർണമായ പിന്തുണ ഉണ്ടാകുന്നതായ പല സാഹചര്യങ്ങളും രൂപാന്തരം കൊള്ളുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വളരെ കാലമായി ആത്മവിശ്വാസത്തോടെ ചെയ്യുന്നതായ കാര്യങ്ങൾ എല്ലാം തന്നെ ഇവർക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ വന്നു ചേരും. ധനപരമായ ഉയർച്ച, നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ ഇവരെ തേടി എത്താവുന്നതുമാണ്. എല്ലാ വെല്ലുവിളികൾക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നതായ സമയം. കൂടാതെ ജീവിതത്തിൽ തന്നെ പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കുന്നതായ സമയം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലുള്ള പല തടസ്സങ്ങളും ഒഴിവാകുകയും ഭാഗ്യം കടാക്ഷിക്കുന്നതിനാൽ തന്നെ ധനപരവും തൊഴിൽപരമായ നേട്ടങ്ങൾ, ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പ്രധാനമായും കടന്നു വരാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഒഴിവാക്കുവാനോ രമ്യതയിൽ മുന്നോട്ട് പോകുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്. അതിനാൽ തന്നെ ഈ സമയം ചെയ്യുന്നതായ പ്രവൃത്തികളിൽ എല്ലാം തന്നെ വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പരാമർശിക്കാം. ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക, കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ വാർത്തകൾ, അനുകൂലമായ വാർത്തകൾ തേടിയെത്തുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചില്ല എങ്കിൽ അത് നിങ്ങൾക്ക് പലവിധ നഷ്ടങ്ങൾക്കും കാരണമായി തീരാം. അതിനാൽ വന്നു ചേരുന്ന അവസരങ്ങൾ വിനിയോഗിക്കുക. ബിസിനസ് പരമായും തൊഴിൽപരമായും നേട്ടങ്ങൾ വന്നു ചേരാം. ബിസിനസ് പരമായി വളരെയധികം ഉയർച്ച വന്നു ചേരാം. ജോലി ലഭിക്കുക, വിവാഹം നടക്കുക, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ കാര്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് സംഭവിക്കാവുന്നതുമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാം എന്ന് തന്നെ പരാമർശിക്കാം. അതിനാൽ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. കർക്കടകം രാശി. കർക്കടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കർക്കടകം രാശിക്കാരുടെ 11 ഭാവത്തിലാണ് വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം നടക്കുന്നത്. ഇതിന്റെ ഫലമായി നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെ പരാമർശിക്കാം. ഭാഗ്യസമയമായതിനാൽ തന്നെ നിങ്ങൾക്കുണ്ടാകുന്നതായ മാറ്റങ്ങൾ അത് നിസാരമല്ല എന്ന കാര്യം ഓർക്കുക. ആഗ്രഹങ്ങൾ അത് പൂർത്തീകരിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഭാഗ്യത്തിൻ്റെ പൂർണമായ പിന്തുണ നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്. ഉന്നതമായ വിദ്യാഭ്യാസം നേടുന്നതിനും അതുവഴി ജീവിതത്തിൽ സന്തോഷങ്ങൾ നിറയ്ക്കുന്നതിനും സാധിക്കുന്നതുമാണ്. എല്ലാ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾ നിറവേറ്റുന്നു അഥവാ നിങ്ങൾക്ക് നിറവേറ്റുവാൻ സാധിക്കും. കൂടാതെ കുടുംബത്തിൻ്റെ ആവശ്യം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക, ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് വിജയിക്കുകയും ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാം. ഭാഗ്യം അനുകൂലമാകുന്നതിനാൽ തന്നെ തൊഴിൽ ലഭിക്കുവാനും
തൊഴിലുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാനും കൂടാതെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം വിദ്യയിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കാം. അഭിമുഖങ്ങളിലും മത്സര പരീക്ഷകളിലും വിജയിക്കുവാൻ സാധിക്കും. ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ജോലി മാറാനും അനുകൂലമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിക്കാവുന്നതുമാണ്. അത്തരത്തിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുന്നതായ സമയം തന്നെയാണ് ഇത്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ ചില നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളും ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ രീതിയിൽ പ്രതീക്ഷിക്കുന്നതായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഈ സമയം അല്പമൊന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ പെട്ടെന്ന് തന്നെ വിജയങ്ങളും നേട്ടങ്ങളും സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ ഈ സമയം ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. അത് ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പമുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടോ യാത്രകൾക്കുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അത്തരം കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം പല വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 9 ഭാവത്തിലാണ് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കാനായി പോകുന്നത്. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ ചലനം അനുകൂലമല്ലാത്തതായ നേട്ടങ്ങൾ പൊതുവെ നൽകും. എന്നിരുന്നാൽ പോലും ഈ ഗ്രഹസ്ഥാനത്തിൽ ഗുണഫലങ്ങൾ വാരിക്കോരി നൽകുന്നതുമാണ്. ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾ തന്നെ ഇവന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. സാമ്പത്തികമായ കാര്യങ്ങളിൽ പ്രതിസന്ധികൾ ഉണ്ട് എങ്കിലും അതൊരു പരിധി വരെ ഒഴിവാക്കുവാനോ അല്ലെങ്കിൽ ധനപരമായ ചില നേട്ടങ്ങൾക്കുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാനോ അവസരങ്ങൾ വന്നു ചേരുകയോ ചെയ്യാം. അതിൽ തൊഴിൽപരമാകാം, അതല്ല ബിസിനസ് പരമാകാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതുമാണ്. വളരെയധികം നെഗറ്റീവായ ചില ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അത്തരം ചിന്തകൾ ഒഴിവാക്കുവാനും പോസിറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് നിറയ്ക്കുവാനും സാധിക്കുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരും. കുടുംബ ജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ടോ ഉണ്ടായിരുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിച്ച് രമ്യതയിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചില വിട്ടുവീഴ്ച മനോഭാവത്തോടെ മുന്നോട്ട് പോകുന്നതിനാൽ പല തർക്കങ്ങളും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. പ്രതീക്ഷിക്കാതെ തന്നെ ധനം കൈകളിലേക്ക് വന്നു ചേരുക. ധനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുക. വന്നു ചേരുന്നതായ കാര്യങ്ങൾ അത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. സമ്മാനങ്ങൾ ലഭിക്കുക, ആഗ്രഹിച്ചതായ കാര്യങ്ങൾ സ്വന്തമാക്കുക, ഇത്തരം കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാവുന്നതുമാണ്. വിദേശത്തേക്ക് ജോലിയുമായി ബന്ധപ്പെട്ട ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അതിൽ വിജയിക്കാം. അഭിമുഖങ്ങളിൽ വിജയിക്കാം. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. പലവിധ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുവാൻ സാധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയും ഈ സമയമുണ്ട്. അതിനാൽ ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ നേട്ടങ്ങൾ കൂടുതലായി തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം പല വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 9 ഭാവത്തിലാണ് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കാനായി പോകുന്നത്. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ ചലനം അനുകൂലമല്ലാത്തതായ നേട്ടങ്ങൾ പൊതുവെ നൽകും. എന്നിരുന്നാൽ പോലും ഈ ഗ്രഹസ്ഥാനത്തിൽ ഗുണഫലങ്ങൾ വാരിക്കോരി നൽകുന്നതുമാണ്. ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾ തന്നെ ഇവന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. സാമ്പത്തികമായ കാര്യങ്ങളിൽ പ്രതിസന്ധികൾ ഉണ്ട് എങ്കിലും അതൊരു പരിധി വരെ ഒഴിവാക്കുവാനോ അല്ലെങ്കിൽ ധനപരമായ ചില നേട്ടങ്ങൾക്കുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാനോ അവസരങ്ങൾ വന്നു ചേരുകയോ ചെയ്യാം. അതിൽ തൊഴിൽപരമാകാം, അതല്ല ബിസിനസ് പരമാകാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളുമായി ബന്ധപ്പെട്ടും
ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതുമാണ്. വളരെയധികം നെഗറ്റീവായ ചില ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അത്തരം ചിന്തകൾ ഒഴിവാക്കുവാനും പോസിറ്റീവായ കാര്യങ്ങൾ, പോസിറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് നിറയ്ക്കുവാനും സാധിക്കുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരും. കുടുംബജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ടോ ഉണ്ടായിരുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിച്ച് രമ്യതയിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചില വിട്ടുവീഴ്ച മനോഭാവത്തോടെ മുന്നോട്ട് പോകുന്നതിനാൽ പല തർക്കങ്ങളും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. പ്രതീക്ഷിക്കാതെ തന്നെ ധനം കൈകളിലേക്ക് വന്നു ചേരുക, ധനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുക, വന്നു ചേരുന്നതായ കാര്യങ്ങൾ അത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. സമ്മാനങ്ങൾ ലഭിക്കുക, ആഗ്രഹിച്ചതായ കാര്യങ്ങൾ സ്വന്തമാക്കുക, ഇത്തരം കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാവുന്നതുമാണ്. വിദേശത്തേക്ക് ജോലിയുമായി ബന്ധപ്പെട്ട ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അതിൽ വിജയിക്കാം, അഭിമുഖങ്ങളിൽ വിജയിക്കാം. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. പലവിധ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുവാൻ സാധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയും ഈ സമയമുണ്ട്. അതിനാൽ ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ നേട്ടങ്ങൾ കൂടുതലായി തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും.